പ്രിയ സുഹൃത്തുക്കളെ, ആമിൻ്റെ അടുക്കളയിൽ വീണ്ടും ഞാൻ എത്തിയിരിക്കുന്നു പുതിയൊരു വിഭവമായി. ഇന്ന് ഞാനൊരു ചിക്കൻ്റെ ഒരു വെറൈറ്റി വിഭവമാണ് പരിചയപ്പെടുത്തുന്നത്. ചിക്കൻ പൊരിക്കാറുണ്ട്, ഫ്രൈ ചെയ്യാറുണ്ട്, ഇസ്റ്റു ഉണ്ടാക്കാറുണ്ട്, കട്ട്ലേറ്റ് ഉണ്ടാക്കാറുണ്ട്, പല വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്ന് ഞാൻ ചിക്കൻ ഒരു വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കുന്നതാണ് പരിചയപ്പെടുത്തുന്നത്. മുക്കി പൊരിച്ച ചിക്കൻ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ് ചിക്കൻ മുക്കി പൊരിച്ചത്. ഇതെൻ്റെ കസിൻ ചേച്ചി വത്സ ചേച്ചിയാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇന്നലെ 1 കിലോ ചിക്കൻ വാങ്ങി. ഇത് ഫ്രോസൺ ചിക്കനാണ്. അതിൽ നിന്ന് ഞാൻ നല്ല പീസ് ഈ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 1/2 കിലോ ഉണ്ട്. ഇത് 1/2 കിലോ മിച്ചം ഉണ്ടാവും. അതുണ്ട്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ പറയുകയാണ്. ഇഞ്ചി ഏതാണ്ട് ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ്. അത് ചെറുതാക്കി മുറിച്ച് ഇത് ഇത്രയുണ്ട് കഷ്ണം. അതിൻ്റെ ഇരട്ടിയോളം വരുന്ന വെളുത്തുള്ളി, പിന്നെ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് എരിവുള്ളതാണ്, ചെറുതാണെങ്കിൽ എരിവുള്ള പച്ചമുളകാണ്. പിന്നെ കരിവേപ്പില ഒരു തണ്ട്, വലിയൊരു തണ്ട് എടുത്തിട്ടുണ്ട്. ഒരു മുട്ട വേണം, ഒരു ചെറുനാരങ്ങയുടെ ഒരു പകുതി വേണം, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു 4 ഗ്രാമ്പൂ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വേണ്ടത് മല്ലിച്ചപ്പാണ്. പിന്നെ വേണ്ടത് പ്രധാനമായിട്ടും വേണ്ട ഒരു കാര്യമാണ് പെരിഞ്ജീരകം. ഇതൊരു ടേബിൾ സ്പൂൺ വേണം. പിന്നെ കോൺഫ്ലോറും വേണം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. കൂടാതെ വെളിച്ചെണ്ണ, അത് മുക്കി പൊരിക്കാനുള്ള വെളിച്ചെണ്ണയും വേണം. മഞ്ഞൾപ്പൊടിയും വേണം. ഇത്രയും ചേർത്ത് നമ്മളിത് അരച്ചെടുക്കാൻ പോവാണ്. ഇത് അരച്ചിട്ട് അതിൻ്റെ കൂടെ കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടിയും ചേർക്കും. മുട്ട പിന്നീടാണ് ചേർക്കുന്നത്. ഈ ചെറുനാരങ്ങ മാറ്റി വയ്ക്കുക, അത് അവസാനം ചേർക്കേണ്ടത്. ഇതെല്ലാം കൂടി ചേർത്ത് ഞാൻ അരച്ചെടുക്കാൻ പോവാണ്. അരച്ചെടുത്തിട്ട് ഇതിൽ തിരുമ്മി വെക്കണം. നേരത്തെ കാണിച്ച സാധനങ്ങളെല്ലാം കൂടി നന്നായി മിക്സിയിൽ അരച്ചതാണിത്. അത് നമ്മളിതിലേക്ക് മിക്സ് ചെയ്യാൻ പോകുന്നു. അതിൻ്റെ കൂടെ കുരുമുളക് കൂടി ചേർക്കേണ്ടതുണ്ടായിരുന്നു. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കുരുമുളകായിട്ട് ഇതിൻ്റെ കൂടെ അരച്ചാൽ മതി, അല്ലെങ്കിൽ പൊടി ചേർത്താൽ മതി. ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യട്ടെ. നേരത്തെ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടി അരച്ച് ഈ ചിക്കനിൽ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടാണ് മിക്സ് ചെയ്തത്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുന്നു. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. അതിലേക്ക് ഒരു ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നു. ഒന്നല്ല, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി മിക്സ് ചെയ്യുന്നു. കോൺഫ്ലോറും ചെറുനാരങ്ങ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നു. ഇത് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ മുട്ടയും കോൺഫ്ലോറും ചെറുനാരങ്ങ നീരും ചേർത്ത് നേരത്തെ ഇട്ട അരപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഞാനിത് 1 മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് തണുക്കാൻ വെക്കുകയാണ്. 1 മണിക്കൂർ ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കുന്നു. അതിനുശേഷം ഇത് എടുത്തിട്ട് എണ്ണയിൽ മുക്കി പൊരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ചേർത്തിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. മഞ്ഞൾ മാത്രമാണ് പൊടിയായിട്ട് ചേർത്തിരിക്കുന്നത്. കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ സാധാ തണുപ്പിലൊന്ന് 1 മണിക്കൂർ ഒന്ന് വെക്കാം. അതിനുശേഷം നമുക്കിത് മുക്കി പൊരിച്ചെടുക്കാം. ഓക്കെ, ഉപ്പും അരപ്പും ഒക്കെ നന്നായിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ട്. നമ്മളിതിനെ മുക്കി പൊരിക്കാൻ പോവുകയാണ്. എണ്ണയിലേക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറേശ്ശായിട്ട് ഇട്ട് അത് മുക്കി പൊരിച്ച് എടുക്കാൻ പോവുകയാണ്. അത് പൊരിഞ്ഞ് വരട്ടെ. ഇത് ഏതാണ്ട് പാകമായിട്ടുണ്ട്. നല്ല ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടത്. ഇത് പാകമായിട്ട് എടുക്കാനായിട്ട് നമുക്കിത് വറുത്ത് കോരി വയ്ക്കാം. വറുത്ത് കോരി ഇത് ഈ പാകത്തിനായിട്ടുണ്ട്. കുറച്ച് മസാലയൊക്കെ അതിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്, പക്ഷേ 3/4 മസാലയും അതിൽ തന്നെ ഉണ്ട്. നമുക്കിത് വറുത്ത് കോരി എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മുക്കി പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ക്യാമറയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് അറിയില്ല. അതിനൊരു ലൈറ്റ് പച്ച കലർന്ന ഒരു ബ്രൗണിഷ് കളറാണ് ഇതിനുള്ളത്. ഇതിൽ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. വളരെ അസാധ്യമായ ടേസ്റ്റാണ് ഇതിനുള്ളത്. ഒരു അപാര ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ഇത് ട്രൈ ചെയ്യണം. നിങ്ങൾ പൊരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ഇട്ടാൽ ഉടനെ തന്നെ നിങ്ങളത് ഇളക്കാൻ പാടില്ല. ഇളക്കിയാൽ അതിലുള്ള മസാലയൊക്കെ ഇളകി പോകും. അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് വേണം അത് മറിച്ചൊക്കെ ഇടാൻ. പിന്നീട് ഫ്ലെയിം കൂട്ടി കൊടുക്കാം.
പിന്നെ ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക, കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്തുകൊണ്ട് നമുക്കറിയാം അത് പൊരിക്കുമ്പോൾ അത് നമ്മുടെ ഒരു പാകത്തിന് നമുക്ക് കിട്ടും. ഒരു ബ്രൗൺ കളർ ആകുമ്പോഴാണ് അതിൻ്റെ പൊരിക്കൽ നിർത്തി നമ്മൾ മാറ്റി വെക്കേണ്ടത്. കുറച്ചൊക്കെ പൊടികൾ എന്തായാലും കുറച്ച് താഴേക്ക് വീഴും. എന്തായാലും വളരെ ടേസ്റ്റുള്ള, വളരെ അപാര ടേസ്റ്റുള്ള ഒരു സാധനമാണിത്. നിങ്ങളിത് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വിഭവമായി കാണുന്നത് വരെ ബൈ ബൈ.